ചിന്തിച്ചു നോക്കും, ഞാനൊരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ അകത്തിരിക്കുന്നതാണ്. നമുക്ക് അതിൻ്റെ അകത്ത് നമുക്കത് കാണാൻ പറ്റും, വണ്ടി എവിടെയാണ് നിൽക്കുന്നത്. സിഗ്നലാണ് ഇപ്പം, പക്ഷേ നമുക്കത് കാണാൻ പറ്റും. ഉണ്ടോ 3D ഇമേജ്. ഇപ്പം ട്രാവൽ ചെയ്യുന്നത് വരെ നമുക്കത് കാണാൻ പറ്റും. ഇപ്പം איזה אוטו זה? BYD? ג'קו. איזה חברה? זה סיני, אבל זה אוטו חדש, הוא יצא רק לא מזמן. כן? כן. ג'קוס. ג'קו. ג'קו. איזה יפה. כאילו חשמלי. כן. פלאגין. כן. 90,000 זה חשמל, אחר כך זה עובר לברידי. היברידי. אוקיי. לא רציתי רק חשמל. כן, זה... אם אני פתאום לא יודעת מה זה, שיהיה לי גם... אבל הוא חסכוני. כן, זה טוב. വണ്ടിക്ക് തിരുന്നു കൊണ്ട് അറിയാൻ പറ്റും വണ്ടി എങ്ങനെയാണ് പോണേന്ന്. അടിപൊളിയല്ലേ?